ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമസ്കാരം ഫന്നൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു വീഡിയോസ് ഇടാനൊക്കെ ഒരുപാട് ലേറ്റായി കുറേ ഡിലേ വന്നു ഇന്നതാ ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത് അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കിടക്കാം അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അറേബ്യൻ സ്വീറ്റായ കുനാഫയാണ് കുനാഫയ്ക്ക് വേണ്ടിയിട്ട് കുനാഫയുടെ ഡോ തന്നെ കിട്ടാനുണ്ട് അപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഞാൻ ഇവിടെ സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു സേമിയ വെച്ചിട്ട് തന്നെയാണ് ഈ കുനാഫ തയ്യാറാക്കുന്നത് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുനാഫയാണ് ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത് അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമുക്ക് നോക്കാം അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുനാഫ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇതുപോലുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത് ഇതുപോലെ നേരെ സേമിയ നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പാക്കറ്റാണ് അപ്പോൾ ഇതുപോലത്തെ തന്നെ വാങ്ങാൻ ശ്രമിക്കുക അപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 150 ഗ്രാം സേമിയാണ് 150 ഗ്രാമിൻ്റെ 2 പാക്കറ്റ് സേമിയാണ് അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ കൂട്ടാവുന്നതാണ് അപ്പോൾ ഇത് നമുക്ക് ഒരു ബൗളിൽ വെച്ചിട്ട് ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ വെച്ചിട്ട് അതിൽ വെച്ച് നന്നായി കൈകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ച് കിട്ടണം ഇനി പാക്കറ്റ് പൊളിക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ളിൽ വെച്ച് തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്താലും മതിയാവും ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് കൈ വെച്ച് ഇത് നൈസാക്കി പൊടിച്ചെടുത്തത് അപ്പോൾ നമ്മുടെ റോസ്റ്റഡ് സേമിയ ഇതുപോലെ നല്ല നൈസാക്കിയിട്ട് പൊടിച്ചെടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർക്കണം ഞാൻ ഇതിലേക്കൊരു 100 ഗ്രാം ബട്ടറോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഈ ബട്ടറും സേമിയയും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് കുഴച്ചെടുക്കാം എടുക്കുന്നത് അതിലേക്ക് ഞാൻ ഒരല്പം ബട്ടർ എല്ലാ ഭാഗത്തുമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതൊന്ന് ഇതിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ല അതിനൊന്നുമല്ല അപ്പോൾ ഇതെല്ലാ ഭാഗത്തും ഒന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്താം അപ്പോൾ ഈ ഒരു ചെറിയ ബൗളും കൂടെ ഞാനൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് അതിനായിട്ട് അതിലും കൂടെ ഞാൻ ബട്ടർ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്യാണ് ഇതുപോലുള്ള ചെറിയ ഭാഗത്തിലും കൂടെ ആക്കിയെടുക്കാം ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഫസ്റ്റ് ലെയറാക്കിയിട്ട് ഈ സേമിയയുടെ കൂട്ട് വളരെ തിന്നായിട്ടുള്ള ലെയറാക്കിയിട്ട് ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ച ബൗളിലും പിന്നെ ചെറിയ ബൗളിലുമായിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം ലെയർ എല്ലാ ബൗളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് അടുത്ത ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചീസ് എടുത്തിട്ടുണ്ട് മൊസറല്ല ചീസാണ് ഇത് ഒരു ലെയറാക്കി ചെയ്തെടുക്കാം ഇനി അടുത്ത ചീസ് നന്നായിട്ട് അടുത്ത ലെയർ നല്ല തിക്ക് ലെയറാക്കിയിട്ട് തന്നെ ചീസ് നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കാം ഇതെല്ലാ ഭാഗത്തും നല്ല തിക്ക് ലെയറാക്കി വെച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തൊരു ലെയർ സേമിയ കവർ ചെയ്യാം Feel uninvited Left home and where's to lay I'm not excited I wonder if we'll make it through this summer Just wanna touch like back when we were younger ഇപ്പ നമ്മുടെ ഈ കുനാഫ നമ്മൾ ഓവൻ ഇല്ലാതെയാണ് തയ്യാറാക്കുന്നത് അപ്പോൾ ഇനി ഗ്യാസ് അടുപ്പത്ത് നമുക്ക് ഒരു പാൻ അടച്ചിട്ട് അതിന്ന് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കാം അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കുനാഫ ബൗള് ഇതിലേക്കായിട്ട് ഇറക്കി വെക്കാം ഇറക്കി വെച്ച് ഒരു 15-20 മിനിറ്റോളം ഇതൊന്ന് ആവി വരുത്തിയെടുക്കാം ഒരു തട്ട് വെച്ച് അതിന് മുകളിലായിട്ട് വെച്ചാൽ മതിയാവും ഇതൊന്ന് അടച്ചു വെക്കാം ഇനി നമുക്ക് തയ്യാറാക്കാനുള്ളത് ഇതിലേക്കുള്ളൊരു ഷുഗർ സിറപ്പാണ് അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കായിട്ട് ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കും ഇതിലേക്ക് തന്നെ
പഞ്ചസാര പൊടിയാണ് ചേർത്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. പഞ്ചസാര ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് തന്നെ ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് ഒരല്പനേരം വറ്റിച്ചെടുക്കാം. ഇതൊന്ന് നല്ലോണമൊന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്കായിട്ട് പിന്നെ ചേർക്കാൻ വരുന്നത് ഒരു 1/2 പൊളപ്പ് നാരങ്ങയാണ്. കുരുമാറ്റിയ നാരങ്ങാ നീരും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഒരു 15-20 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടൊന്ന് അറിയാൻ ശേഷം ഇത് പുറത്തേക്ക് എടുക്കാം. ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത ചെറിയ ബോളും കൂടെ ഞാൻ ഇതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് പതുക്കെ വിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്കായിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം നമുക്ക് പ്ലേറ്റിലേക്കായിട്ട് മാറ്റാം. ഇനി ഇത് വലിയ ബൗളുള്ളത് നമുക്കൊന്ന് പ്ലേറ്റിലേക്കായിട്ട് മാറ്റാം. അപ്പോൾ അത് ചീസൊക്കെ നല്ല മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് തട്ടിയതിന് ശേഷം നമുക്കിനി ഇത് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഷുഗർ സിറപ്പാണ്. ഷുഗർ സിറപ്പും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കുനാഫ ഇവിടെ റെഡിയായി. ഞാൻ ഒരല്പം ഭംഗി കൂട്ടാൻ വേണ്ടി ഞാൻ ചെറീസ് അല്പം പൊടിച്ചെടുത്തിട്ട് അതൊന്ന് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത വെച്ച് കൊടുക്കാം, അതാണ് എല്ലാവരും വെക്കൽ. അപ്പം എൻ്റെ കയ്യിൽ ചെറീസാണുള്ളത്, അത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ച് നന്നായി വെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒഴിച്ച് വെച്ചാൽ നമ്മുടെ കുനാഫ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാം. നമ്മുടെ ചീസൊക്കെ എന്തായെന്ന് അറിയാം. ഒന്ന് ഉള്ളിലുള്ള ചീസൊക്കെ നല്ല നന്നായിട്ടൊന്ന് മെൽട്ടായിക്കണമെന്നൊക്കെ നോക്കാം. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിനുള്ളിലെ ചീസൊക്കെ നല്ലോണം വലിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ ചീസിൻ്റെ ഒരു ടേസ്റ്റും ഷുഗർ സിറപ്പിൻ്റെ ഒരു മധുരവും പിന്നെ നമ്മുടെ സേമിയയുടെ നല്ലൊരു ക്രിസ്പിനെസ്സും കൂടിയ കുനാഫ നല്ലൊരു ടേസ്റ്റാണ്. ഇത് കഴിക്കാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുനാഫയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ.